നിരവധിയായ പ്രശ്നങ്ങളെ തുടർന്ന് യാത്രകൾ പരിമിതപ്പെടുത്തുമെന്ന് സൂചന നൽകിയെങ്കിലും ഫ്രാൻസിസ് പാപ്പ കസാഖിസ്ഥാൻ സന്ദർശിക്കുമെന്ന് വത്തിക്കാൻ സ്ഥിരീകരിച്ചു. വിവിധ മത നേതാക്കളുടെ 7-ാം സമ്മേളനത്തോടനുബന്ധിച്ചാണ് പാപ്പ സെപ്റ്റംബർ 13 മുതൽ 15 വരെ കസാഖിസ്ഥാൻ സന്ദർശിക്കുക. രാജ്യത്തെ ഭരണാധികാരികളുടെയും സഭാ നേതൃത്വത്തിന്റെയും ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് പാപ്പ കസാഖിസ്ഥാനിലെത്തുകയെന്നും പ്രധാന സന്ദർശനവേദി തലസ്ഥാനമായ നൂർ സുൽത്താൻ ആയിരിക്കുമെന്നും പരിശുദ്ധ സിംഹാസനത്തിന്റെ വാർത്താവിനിമയ കാര്യാലയത്തിന്റെ മേധാവി മത്തേയോ ബ്രൂണി അറിയിച്ചു. ഫ്രാൻസിസ് പാപ്പയുടെ 38-ാമത്തെ വിദേശ ഇടയ സന്ദർശനവുമായിട്ടാണ് ഖസാക്കിസ്ഥാനിലേക്ക് എത്തുന്നത്. സെപ്റ്റംബർ 13 ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാവിലെ 7:15 റോമിലെ ലിയോണാർഡോ ഡാവിഞ്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പാപ്പ നൂർ സുൽത്താനിലേക്ക് യാത്ര തിരിക്കും. 10 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം പ്രാദേശിക സമയം വൈകുന്നേരം 5:45 പാപ്പ എത്തിച്ചേരും. വിമാനത്താവളത്തിലെ സ്വീകരണാനന്തരം ഔദ്യോഗിക സ്വീകരണ ചടങ്ങ് രാഷ്ട്രപതി ഭവനിൽ നടക്കും. രാഷ്ട്രപതി മന്ദിരത്തിൽ ഖസാഖിസ്ഥാന്റെ പ്രസിഡന്റ് ഖാസിം ജോ മാർട്ടിനുമായി കൂടിക്കാഴ്ച നടത്തും. ഇവിടെ രാഷ്ട്രാധികാരികളെയും ജനപ്രതിനിധികളെയും നയതന്ത്ര പ്രതിനിധികളെയും പാപ്പ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അപ്പസ്തോലിക സന്ദർശനത്തിന്റെ 2-ാം ദിനമായ സെപ്റ്റംബർ 14 ബുധനാഴ്ച പ്രാദേശിക സമയം 10 മതനേതാക്കളുമൊത്ത് കൂടിക്കാഴ്ച നടത്തും. മതനേതാക്കളുടെ 7-ാം സമ്മേളനത്തിൽ പാപ്പ പങ്കെടുക്കും. 12 മണിക്ക് വിവിധ മതനേതാക്കളുമൊത്ത് സ്വകാര്യ കൂടിക്കാഴ്ച നടത്തും. വൈകുന്നേരം 4:45 എക്സ്പോ മൈതാനിയിൽ പാപ്പ ദിവ്യബലി അർപ്പിക്കും. സന്ദർശനത്തിന്റെ അവസാന ദിനമായ 15-ാം തീയതി രാജ്യത്തിലെ ജസ്യൂട്ട് സമൂഹത്തിലെ അംഗങ്ങളുമായി അപ്പസ്തോലിക് കാര്യാലയത്തിൽ സ്വകാര്യ കൂടിക്കാഴ്ച നടത്തും. ഇതേ തുടർന്ന് നിത്യസഹായനാഥയുടെ നാമത്തിലുള്ള കത്തീഡ്രലിൽ വെച്ച് മെത്രാൻമാരെയും വൈദികരെയും സമർപ്പിതരെയും വൈദികാർത്ഥികളെയും അജപാലക പ്രവർത്തകരെയും അഭിസംബോധന ചെയ്യും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് പാപ്പ മതനേതാക്കളുടെ സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിലും പങ്കെടുക്കും. അവിടെ നിന്ന് നൂർ സുൽത്താൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോകുന്ന പാപ്പ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം റോമിലേക്ക് യാത്ര തിരിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം. ഇക്കഴിഞ്ഞ കാനഡ സന്ദർശനം പൂർത്തിയാക്കി റോമിലേക്ക് മടങ്ങവേ മുൻപത്തെ അതേ താളത്തിൽ യാത്രകൾ തുടരാൻ കഴിയുമെന്ന് കരുതുന്നില്ല എന്ന് പാപ്പ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതേസമയം വാഗ്ദാനം ചെയ്ത യാത്രകൾ നടത്തണമെന്നുണ്ടെന്നും പാപ്പ സൂചിപ്പിച്ചിരുന്നു. തന്റെ കാനഡ സന്ദർശനത്തിലുടനീളം ഫ്രാൻസിസ് പാപ്പ വീൽ ചെയറിലാണ് എത്തിയിരുന്നത്. വത്തിക്കാൻ ഡെസ്ക്, വോക്സ് ന്യൂസ്.